റൈറ്റ് വിഷൻ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വിവിധ കോണുകളിൽ നിന്നും ആശംസാ പ്രവാഹം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയുള്ള കുറച്ച് ആശംസകൾ നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് മറ്റു വാർത്തയിലേക്ക് കടക്കാം. ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് എൻ്റെയും റൈറ്റ് വിഷൻ ന്യൂസിൻ്റെയും നവവത്സരാശംസകൾ. 2021 ലോകം വളരെ പ്രതീക്ഷയോടും സന്തോഷത്തോടെയുമാണ് നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞുപോയ 2020 ഒരിക്കലും ഒരു മനുഷ്യകുലം കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വർഷമാണ് കടന്നുപോയത്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ കോവിഡിന് മുൻപും കോവിഡിന് ശേഷവും എന്ന ഒരു ചരിത്രകാലം തന്നെ രചിക്കപ്പെടുമായിരിക്കാം. ഒരു ദുരന്ത വർഷത്തിന് ശേഷം റൈറ്റ് വിഷൻ ഒരു പുതിയ വർഷത്തിലേക്ക് കാലുവെക്കുകയാണല്ലോ. നിങ്ങൾക്കെല്ലാം അറിയാം, റൈറ്റ് വിഷൻ സമൂഹത്തിനൊപ്പം നിരവധി കാര്യങ്ങളിൽ സത്യമായി നേരോടെ നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന റൈറ്റ് വിഷൻ എൻ്റെ റിപ്പോർട്ടർ എന്ന പരിപാടിയുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെയിൽ ഇതിനകം തന്നെ വലിയ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്ന റൈറ്റ് വിഷൻ നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയധികം മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായും ഇനിയും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് ഈ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന റൈറ്റ് വിഷനും റൈറ്റ് വിഷനു വേണ്ടി ഞാനും നിങ്ങൾക്കെല്ലാവർക്കും ഈ നവവത്സരത്തിൽ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ ഒരു പുതിയ വർഷം ഇവിടെ നേരുന്നു. നന്ദി, നമസ്കാരം. എല്ലാ റൈറ്റ് വിഷൻ പ്രേക്ഷകർക്കും എൻ്റെയും ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെയും പുതുവത്സരാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻ്റ് എന്ന നിലയിൽ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യത്തിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും. നമ്മളുടെ ഈ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൊറോണ എല്ലാം മാറി പഴയ രീതിയിലേക്ക് എല്ലാവരും എത്തട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയ റൈറ്റ് വിഷൻ പ്രേക്ഷകരെ, റൈറ്റ് വിഷൻ ചാനൽ ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ റൈറ്റ് വിഷൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള ഒരാളാണ്. സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നതിനും ഈ നാടിലെ ഓരോ മുക്കിലെയും മൂലയിലും പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിനും നമ്മുടെ റൈറ്റ് വിഷൻ ചാനൽ വളരെ ഭംഗിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റൈറ്റ് വിഷൻ ചാനലിൻ്റെ പ്രേക്ഷകരായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേരുന്നു. റൈറ്റ് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പുതുവത്സര ആശംസകൾ. നമസ്കാരം എല്ലാവർക്കും. റൈറ്റ് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വൈസ് പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക് എൻ്റെ വകയും പഞ്ചായത്തിൻ്റെ പേരിലും പഴയന്നൂർ പഞ്ചായത്തിൻ്റെ പേരിലും ഞാൻ പുതുവത്സരം ആശംസിക്കുന്നു. എല്ലാ റൈറ്റ് വിഷൻ പ്രേക്ഷകർക്കും പുതുവത്സരം ആശംസിക്കുകയാണ്. നല്ല ഒരു ജീവിത തുടക്കമാകട്ടെ 2021 എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പുതുവത്സര ദിനത്തിൽ നല്ല ദിനങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്കെല്ലാം കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക് പഞ്ചായത്തിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ നേരുന്നു. ഈ പുതുവത്സരത്തിൽ എല്ലാവർക്കും, കാരണം ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ച പൊതുജനത്തോട് ഏറ്റവും നന്ദിയോടെ, ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും പ്രതീക്ഷയോടെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. റൈറ്റ് വിഷൻ ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും നല്ല അഭിവൃദ്ധിയും നല്ല വികസനവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. തിരുവല്ലാമല ഗ്രാമപഞ്ചായത്തിൻ്റെയും തിരുവല്ലാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റെയും എല്ലാവിധ പുതുവത്സര ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ മഹാമാരി മാറിക്കൊണ്ട് ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ, എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ. നമസ്കാരം.